ജെസ്റ്റൽ ഓപ്റ്റിക്കൽസ്, ഓപ്പോസിറ്റ് TB ഹോസ്പിറ്റൽ, കരിവേലിപ്പടി, കൊച്ചി. ഓണത്തിന് ചെണ്ടുമല്ലിപ്പൂക്കൾ ഒരുക്കാൻ കോതമംഗലം ഗവൺമെന്റ് LP സ്കൂൾ കുട്ടികളും PTA-യും. കോതമംഗലം നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ LP സ്കൂൾ വളപ്പിലാണ് ഓണത്തിന് പൂക്കൃഷി നടത്തുന്നത്. കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് നിയോജകമണ്ഡലം കമ്മിറ്റിയാണ് ഓണത്തിന് സ്കൂളിൽ പൂക്കൾ വിരിക്കാനുള്ള ഉദ്യമം ഏറ്റെടുത്തിട്ടുള്ളത്. പൂക്കൃഷിക്ക് ആവശ്യമായ വിത്തുകളും മറ്റ് സൗകര്യങ്ങളും കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് നിയോജകമണ്ഡലം കമ്മിറ്റിയാണ് ഒരുക്കുന്നത്. ആഫ്രിക്കൻ ചെണ്ടുമല്ലിയുടെ F1 വിത്തുകളാണ് സ്കൂൾ വളപ്പിൽ നടുന്നത്. വിത്ത് നട്ട് 45 ദിവസത്തിനുള്ളിൽ മൊട്ടുകൾ വന്നു തുടങ്ങും. 60 ദിവസം മുതൽ വിളവെടുത്തു തുടങ്ങാം. ഓണക്കാലത്ത് വിളവെടുക്കുന്ന പൂക്കൾ മാർക്കറ്റിൽ വിൽക്കുന്നതിനും തുക സ്കൂൾ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതിന് നൽകുന്നതിനുമാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്ന കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് നിയോജക മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ആചരിക്കുന്നതോടൊപ്പം നിങ്ങൾ ഇതുപോലെ ഓണത്തിന് ഒരു കൈ മുന്നോട്ട് നിങ്ങൾ ചിന്തിക്കുകയും അതനുസരിച്ച് പ്രാവർത്തികമാക്കുവാനായിട്ട്, കാരണം ബന്ധിത്തൈ എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞു മക്കൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് അതിന് ചെണ്ടുമല്ലി എന്നാണ് പേരാണെങ്കിലും ബന്ധിത്തൈയാണ് അതിൻ്റെ ആ തൈയുടെ പേര്. അത് ഇവിടെ നട്ട് നമ്മൾ ഓണത്തിന് പച്ചക്കറിയാണ് നമ്മൾ എല്ലായിടത്തും നടുന്നത്. അതുപോലെ തന്നെ മനോഹരമാക്കാൻ നമ്മൾ നല്ല പൂക്കളം ഉണ്ടാക്കുവാൻ ഇന്ന് നടുന്ന ആ ബന്ധിത്തൈയിലെ പൂവെടുത്ത് നമുക്ക് പദ്ധതിയുടെ ഉദ്ഘാടനം കോതമംഗലം GLP സ്കൂളിൽ AEO സജീവ് KB നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം EM ജോണി ഇടക്കാട്ടുകൂടി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ കുട്ടികൾക്കുള്ള പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KV തോമസ് നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PM ഷംജൽ, ജില്ലാ സെക്രട്ടറി അജു മാത്യു, നിയോജക മണ്ഡലം സെക്രട്ടറി ഇട്ടൂപ്പ് ഒലിയപ്പുറം, ട്രഷറർ അജിത് കുമാർ PS, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആശ ലിലി തോമസ്, സ്കൂൾ HM പ്രേമാമോൾ, PTA പ്രസിഡന്റ് ഷോബി ചാക്കോ, അധ്യാപികമാരായ ബിന്ദു സെബാസ്റ്റ്യൻ, ആമിന OM, ഷീന NS തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കോതമംഗലം.